ദേവ് കുട്ടി എന്തത് ഇതെന്താ? ഹലോ, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാൻ നിൽക്കാണ് കേട്ടോ. എനിക്ക് കുറച്ച് ബുക്സ് ഒക്കെ വാങ്ങാനുണ്ട്. ഇവായ സ്കൂളിലാക്കിയൊന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവായ സ്കൂളിലാക്കിയിട്ടില്ല. ഈ ഇയർ ഞാൻ തൽക്കാലം ഇവായ ആക്കിയിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങളിങ്ങനെ UAE പോകാനായിട്ടുള്ള പ്ലാൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ആക്കിക്കഴിഞ്ഞാൽ ഡൊണേഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മളാക്കിയിട്ട് അതൊക്കെ വെറുതെ ആവില്ലേ. അതുകൊണ്ട് ഞാനങ്ങനെ ആക്കിയിട്ടില്ല. പക്ഷേ ഞാൻ തൽക്കാലം ഇവിടെ ഒരു ഗവൺമെൻറ് സ്കൂളിൽ അവളുടെ പേര് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ആണെങ്കിൽ ഫീസും കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആണ്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇവാണെങ്കിൽ ഭയങ്കര മടിച്ചാണ്. മടിച്ചെന്നല്ല, അവൾ ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. അങ്ങനെ ഇരിക്കൂല പഠിക്കാനായിട്ട്. ഞാനത്തൊരു ടീച്ചറൊക്കെ ഉള്ളപ്പോൾ അങ്ങനെയൊക്കെ കുറച്ചെങ്കിലും കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അവിടെ ക്ലാസ് തുടങ്ങിയിട്ടില്ല, ഇപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇന്നതാ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പോയിട്ട് ടെക്സ്റ്റ് ബുക്സ് വാങ്ങണം. അപ്പോൾ എനിക്ക് പോകുന്ന വഴി കുറച്ച് നോട്ട് ബുക്സും അതുപോലെ കുറച്ച് പെൻസിലും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ആരും ഇല്ല. സച്ചുവിനാണെങ്കിൽ ജോലിയുണ്ട്, പപ്പ ജോലിക്ക് പോയി. പിന്നെ ഉമ്മച്ചി മാത്രമേ ഉള്ളൂ. പിന്നെ ഉമ്മച്ചിയെ വിളിച്ചു കഴിഞ്ഞാൽ കൂട്ടത്തിൽ ഇവായും വരും. അതുകൊണ്ട് ഞാൻ തനിയെ പോയിട്ട് വാങ്ങാമെന്ന് വിചാരിക്കാം കേട്ടോ. സോ ഞാൻ എന്തായാലും പോയിട്ട് ബുക്കൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വരാവേ. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ ഞാൻ ആദ്യം തന്നെ സ്കൂളിൽ പോയിട്ട് ടെക്സ്റ്റ് ബുക്സ് വാങ്ങിട്ടോ. എന്നിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് കുറച്ച് നോട്ട് ബുക്സ് ഒക്കെ വാങ്ങി. അപ്പോൾ അവൾക്ക് ചെക്ക് ബുക്ക് അതുപോലെ തന്നെ 4 ലൈൻ 2 ലൈൻ അങ്ങനത്തെ ബുക്സ് ഒക്കെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി. അത് പോരാണ്ട് കുറച്ച് പെൻസിലും ബോക്സും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ ഓൾറെഡി അവളുടെ കയ്യിൽ പെൻസിലും റബ്ബറൊക്കെ ഇരിപ്പുണ്ട് വീട്ടിൽ. പക്ഷെ എന്നാലും നമ്മളൊരു പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എല്ലാം വാങ്ങിയിട്ടോ. ആ ഒരു കോൺസെപ്റ്റ് അവൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അങ്ങനെ പെൻസിൽ ബോക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പതിവ് പോലെ തന്നെ ഐസ്ക്രീംസും സോഫ്റ്റ് ഡ്രിങ്ക്സും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ എന്ത് വാങ്ങാൻ വന്നാലും ഇങ്ങനെ അനാവശ്യമായിട്ട് 1-2 സാധനങ്ങൾ വാങ്ങണം എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞതാ ഞാൻ ഒറ്റയ്ക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ കേട്ടോ. ഇന്ന് ആരുമില്ല. സാധാരണ ഇങ്ങനെ കൂടെ ഇറങ്ങുമ്പോൾ സച്ചു എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഒറ്റയ്ക്ക് അധികം പോവാറില്ല. പക്ഷെ അവൾക്കിപ്പോൾ 12 മണി തൊട്ട് രാത്രി 9 മണി വരെ ആട്ടോ ജോലി. അതുകൊണ്ട് തന്നെ അവളെ പകലൊന്നും കിട്ടാറില്ലേ. അങ്ങനെ ആ ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. നല്ല വെയിലായിരുന്നു കേട്ടോ, പുറത്ത് ഭയങ്കര വെയിലായിരുന്നു. ഇനിയിപ്പോൾ ഇവായെ പഠിപ്പിക്കാൻ തുടങ്ങണം കേട്ടോ. 3 ബുക്സാണ്, ടേം 1 ടേം 2 അങ്ങനെ 3 ടേംസ് ആയിട്ടുള്ള ബുക്കാണ്. അപ്പോൾ ആദ്യത്തെ ബുക്ക് മാത്രമേ പുറത്തെടുക്കണുള്ളൂ, ബാക്കിയെ കൊണ്ട് ഒളിപ്പിച്ച് എവിടെയെങ്കിലും വെക്കണം കേട്ടോ. അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും ഇന്ന് തന്നെ ഇതിൻ്റെയൊക്കെ കോലം മാറും. ദേവ് കുട്ടി എന്തത്? മാനാടെ ബുക്കാണ്. പഠിക്കാനാണ് ഇവ കുട്ടിക്ക്. പഠിച്ചോളൂ. അതേലോ, പഠിച്ച മിടിക്ക് കുട്ടിയാവോ? അന്ന് പറയ്, നോക്കിട്ട് പറയ്. എന്താ അതൊക്കെ? പഠിച്ചോളൂ. ഇതെല്ലാം ഉണ്ട് കേട്ടാ. വാവൊന്നും വേണ്ട കാര്യമില്ല, പഠിക്കണം. ദൈവ ഈ ബോക്സിനകത്ത് പെൻസിലും സ്കെയിലും ഒക്കെ ഇട്ട് വെക്കണം കേട്ടോ. ഇട്ട് വെച്ചേ. പെൻസില്, സ്കെയില് ഇതൊക്കെ ബോക്സിലിട്ടിട്ട് നല്ല കുട്ടിയായിട്ട് വെക്കണേ. ഇതെന്ത് ഫോട്ടോയാ ബോക്സിലുള്ളേ? ആരുടെ ഫോട്ടോയാടാ? സ്പൈഡർമാൻ. കണ്ടോ, സ്പൈഡർമാൻ. ഫസ്റ്റ് ടേമിന്റെ ടെക്സ്റ്റ് മാത്രം എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി ഇത് 2 എടുത്ത് അലമാരിയിൽ ഒളിപ്പിച്ച് വെക്കട്ടെ. ഇവിടെ കയ്യെത്താത്തടുത്ത് എവിടെയെങ്കിലും കയറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എടുത്ത് കീറി കളയാനുള്ള ചാൻസ് ഒക്കെ നല്ലോണം ഉണ്ട്. ഞാനിത് പുറത്തു പോയപ്പോൾ ഉണ്ടല്ലോ, അതായത് ഒരു സൺസ്ക്രീൻ സ്പ്രേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വാവ് സ്കിൻ സയൻസിന്റെ ഒരു വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ സ്പ്രേ ആണ്. അപ്പോൾ നമുക്കറിയാം സൺസ്ക്രീൻ എന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും യൂസ് ചെയ്യേണ്ട ഒരു സാധനമാണ്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കൊരു 2-3 hours കഴിഞ്ഞിട്ട് ഇങ്ങനെ റീഅപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം.
പക്ഷെ നമ്മളിപ്പോൾ ഒരു പുറത്തൊക്കെ പോവാണ്, കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു റീഅപ്ലൈ ചെയ്യാമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. കാരണം നമ്മുടെ മേക്കപ്പ് ഒക്കെ ആകെ കൊള്ളാവും. പക്ഷേ ഈ ഒരു സൺസ്ക്രീൻ സ്പ്രേ ആണ് നമ്മുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ നമുക്കിത് എപ്പോൾ വേണമെങ്കിലും റീഅപ്ലൈ ചെയ്യാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ ഫേസിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരു 2 മിനിറ്റ്സ് കൊണ്ട് തന്നെ ഒരു ട്രാൻസ്പെറൻറ്റ് ലെയർ ഉണ്ടായിട്ട് നമുക്ക് UVA UVB റേഡിയേഷൻ എന്നൊക്കെ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും കേട്ടോ. അപ്പോൾ SPF 30 ഉള്ളതാണ്ടോ ഇത്. പിന്നെ എന്താ പറയുക, ഹാർംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നുമില്ല ഇതിൽ അടങ്ങിയിട്ടുള്ളതൊക്കെ. റാസ്ബെറി എക്സ്ട്രാക്ട്, അതുപോലെ തന്നെ ക്യാരറ്റ് സീഡ് എക്സ്ട്രാക്ട്, പിന്നെന്താ അവോക്കാഡോ ഓയിലൊക്കെ ആട്ടോ ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അതുപോലെ എല്ലാം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് അടങ്ങിയിട്ടുള്ളത്. എക്കോ ഫ്രണ്ട്ലി പാക്കേജിംഗ് ആണ്, ഹിമാലയൻ ബോൺ ആണ്, വുമൺ എംപവർമെന്റ് സപ്പോർട്ട് ചെയ്യുന്ന ബ്രാൻഡാണ്, പിന്നെ ക്വാളിറ്റി ഫ്രീ ആണ്. അങ്ങനെ ടോട്ടലി എനിക്ക് വൗവിൻ്റെ പ്രോഡക്ട്സ് ഒക്കെ, വൗ സ്കിൻ സയൻസിൻ്റെ എല്ലാ പ്രോഡക്ട്സും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്ട്സ് ഒക്കെ ഇപ്പോൾ buywow.in നിന്ന് വാങ്ങിയാൽ നിങ്ങൾക്ക് 20% ഓഫ് കിട്ടും കേട്ടോ. അതായത് എൻ്റെ ഒരു കോഡ് ഉണ്ട്, MyLife20 എന്ന് പറഞ്ഞ കോഡ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് വാങ്ങിയാൽ നിങ്ങൾക്ക് 20% ഓഫും കൂടെ കിട്ടും. പിന്നെ ആമസോണിൽ, ഫ്ലിപ്കാർട്ടിൽ, നൈക്കയിൽ എല്ലാ സൈറ്റ്സിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാണ്, നിങ്ങൾ ചെക്ക് ചെയ്യുന്നൊക്കെ. ഇന്ന് പകൽ കുറച്ച് ബിസി ആയിരുന്നതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കുക്ക് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കഞ്ഞിയാണ് വെച്ചത്. അപ്പോൾ ഞങ്ങളങ്ങനെ കഞ്ഞി വെക്കണ പതിവൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇന്ന് എന്തോ ഉമ്മച്ചിക്കാണല്ലോ ഒരു ആഗ്രഹം കേട്ടോ, കഞ്ഞിയും പയറൊക്കെ കൂട്ടി ഇന്ന് കഴിച്ചാലോ എന്നൊരാഗ്രഹം. അപ്പോൾ എന്തായാലും നമ്മളിന്ന് അത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ ആ പയർ ഇവിടെ കുറച്ച് ചെറുപയർ എടുത്തിട്ട് ഒന്ന് വേവിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ചേർത്ത് വേവിച്ച് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പയർ തോരൻ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3-4 ഉണക്കമുളക് എടുത്ത് വറുത്ത് പൊടിച്ചിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ ഒരു 3-4 ചുവന്നുള്ളി ചേർത്തിട്ട് ഒന്ന് ചതച്ചൊക്കെ എടുത്തു. എന്നിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കറുകും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ചിട്ട് അതിലോട്ട് ഈ ഒരു ഉള്ളിയും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ പയർ തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നല്ല കേട്ടോ, അല്ലാണ്ട് പുതിയ വെറൈറ്റി സംഭവമൊന്നും അല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് അതിലോട്ട് ആ പയറും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിക്കണം കേട്ടോ. ആ വെള്ളം ഒന്ന് വറ്റുന്ന വരെ ഒന്ന് വേവിച്ചെടുത്താൽ പണി കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പയർ തോരൻ. അപ്പോൾ ഇത് കൂട്ടിയിട്ട് ആ ഒരു കഞ്ഞി കുടിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിയും പയറും എന്ന് പറയുന്ന കോംബോ പണ്ടോട്ടേ ഭയങ്കര ഫേമസ് അല്ലേ. അപ്പോൾ നമ്മളിന്ന് അതിൻ്റെ കൂടെ ചമ്മന്തിയും കൂടെ അരയ്ക്കണം കേട്ടോ. അപ്പോൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് സെയിം തന്നെ മുളക് എടുത്തിട്ട് ഒന്ന് വറുത്ത് പൊടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് തേങ്ങ ചെറുകിയത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചുവന്നുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് വാളംപുളി ഉണ്ടല്ലോ, വാളംപുളിയൊക്കെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് അരച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടി എടുക്കണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ആ ഒരു ഒറിജിനൽ ഫീല് കിട്ടുമല്ലേ. ഞങ്ങളുടെ ഇവിടെ പണ്ട് അമ്മിക്കല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം അതൊക്കെ പുറത്ത് കിടക്കാണ്. പണ്ട് ഇങ്ങനെ അതിൽ അരയ്ക്കണ ചമ്മന്തിയൊക്കെ ആണ് കേട്ടോ. പിന്നെ ഇപ്പം കുറേ നാളായിട്ട് നമ്മൾ മിക്സിയിലെ ചമ്മന്തി തന്നെ കേട്ടോ യൂസ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ വിഭവസമൃദ്ധമായ ലഞ്ച് പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് മീൻകറിയും കൂടി ഇരിപ്പുണ്ട്, അത് ഇന്നലത്തെ ആണ് കേട്ടോ. അത് പപ്പാക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്ത് വെച്ചേക്കാണ്. അപ്പം ഞാൻ മീൻകറി ഒന്നും കൂട്ടണില്ല, എനിക്ക് മീൻകറി പൊതുവെ വലിയ ഇഷ്ടമല്ല. നമുക്ക് ഈ ഒരു ചമ്മന്തിയും പയറും തന്നെ ധാരാളം കേട്ടോ. കാരണം അത് തന്നെ മതി, കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. ഇത് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനും വായും കൂടി നല്ല ഉറക്കം ഉറങ്ങി കേട്ടോ. അങ്ങനെ കുറേ നേരം കിടന്ന് ഉറങ്ങി. വൈകുന്നേരം ആയിട്ടോ എണീറ്റപ്പോൾ. പിന്നെ ഞാൻ ജസ്റ്റ് മുറ്റത്തോട്ടൊന്ന് ഇറങ്ങി വെറുതെ ചെടിയൊക്കെ നോക്കി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് നടക്കായിരുന്നേ. അപ്പോൾ സച്ചുവിനാണെങ്കിൽ ഉച്ചയ്ക്ക് 12 മണി തൊട്ട് രാത്രി 9 മണി വരെ ആണ് കേട്ടോ ജോലി. അപ്പോൾ സച്ചു എന്നേരം ഇങ്ങനെ ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിരിക്കും. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കിന് ഇറങ്ങി വരാറുള്ളത്, അല്ലാണ്ട് ഫുൾ ടൈം അവൾ ഇവിടെ തന്നെ ആയിരിക്കുവേ. സച്ചു വിശക്കണുണ്ടടി? സച്ചു ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. സച്ചു ഭയങ്കര പണിയിലാണ്. സച്ചു ഹെഡ്സെറ്റ് എടുത്ത് ചെവി വെച്ചതിന് ഒന്നും കേൾക്കില്ലേ. അപ്പോൾ എനിക്കാണെങ്കിലും നല്ല വിശപ്പെട്ടാ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ചിക്കൻ വാങ്ങാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ നോക്കിയപ്പോൾ ഒരു പേജ് കണ്ട കേട്ടോ, ബ്രോസ്റ്റഡ് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ ഭയങ്കര റിവ്യൂസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ നിന്ന് കുറച്ച് ബ്രോസ്റ്റഡ് ചിക്കൻ ഇങ്ങനെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഓർഡർ ചെയ്തൊരു 1/2 മണിക്കൂറിനുള്ളിൽ തന്നെ ചിക്കൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കനും പിന്നെ ചിക്കൻ ലോലിപോപ്പും ബർഗറൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഇവ കിട്ടിയ പാടനെ എടുത്തോണ്ട് ഓടിയിട്ട് ഇവയുടെ ഫേവറേറ്റ് ആണോ ഫ്രഞ്ച് ഫ്രൈസ്. അയ്യോ അതെല്ലാം കൂടി തിന്നാൻ പോവാണോ? ഇവ ടേസ്റ്റ് ഉണ്ട്, ഇവ ടേസ്റ്റ് ഉണ്ട്. യമ്മിയാണോ? വാവ്. അപ്പൊ ഞങ്ങൾ എന്തായാലും ചിക്കൻ കഴിക്കാൻ വേണ്ടി എടുത്ത കറക്റ്റ് സമയത്ത് 2 ആളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. എങ്ങനെ
മനസ്സിലായി സേവ ഞങ്ങൾ ചിക്കൻ ഞങ്ങൾ അവൾക്ക് കൊടുക്കാണ്ട് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാൻ പോയപ്പോ എങ്ങനെയോ കറക്റ്റ് സമയം എത്തിയിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ കാണിച്ച് സച്ചുവിനൊന്ന് കൊതിപ്പിച്ചിട്ട് വരാവേ. സച്ചു ഇതെന്താ സച്ചു ജോലി ചെയ് ഇങ്ങോട്ട് ഓടി വരുന്നത്. ചിക്കൻ സർപ്രൈസ്. എനിക്ക് ജോലി കിട്ടിയ ചെലവാണ്. അയ്യടി ഹൗ ഇസ് ഇറ്റ്? പെർഫെക്റ്റ്. അവളെ ജോലിയും കളഞ്ഞിട്ട് ഓടി വന്നിട്ട് ചിക്കൻ തിന്നാളെ. നിങ്ങൾക്ക് പണി കിട്ടത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ചിക്കൻ ഒക്കെ കടിച്ചു പറിച്ച് തിന്നുന്ന സീനാട്ടോ നിങ്ങളിവിടെ കാണുന്നത്. അപ്പൊ ഇന്ന് ട്യൂസ്ഡേ ആയിരുന്നു. അപ്പൊ ട്യൂസ്ഡേസിൽ ഇവർക്ക് കുറച്ച് ഓഫേഴ്സ് ഒക്കെ ഉണ്ട്, എക്സ്ട്രാ ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അതുകൊണ്ട് ഭയങ്കര ലാഭത്തിലൊക്കെ കിട്ടിയിട്ടുണ്ടായേ. എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ? അടിപൊളി. ഓ ശരിക്കും പൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മള് KFC അല്ലാണ്ട് ഇത്ര അടിപൊളി ബ്രോസ്റ്റഡ് ചിക്കൻ അടുത്ത കാലത്ത് കഴിച്ചിട്ടില്ല കേട്ടോ. ആലപ്പുഴയിൽ അങ്ങനെ ഇവിടെ കിട്ടില്ല. അപ്പൊ എന്തായാലും ഡെഫിനറ്റ്ലി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അവരുടെ നമ്പർ അവിടെ ബ്രോഷർ ഇവിടെ ഉണ്ടല്ലോ, നമ്പർ നല്ല ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടോ. ഇത് പുന്നപ്രയിലാണ് ഷോപ്പ്. നമ്മുടെ ആലപ്പുഴയിൽ ടൗണിലും അമ്പലപ്പുഴയിലും അവിടെ എല്ലായിടത്തും ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങനെ ചിക്കനൊക്കെ കഴിച്ച് കുറച്ച് നേരം കത്തിയൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞ് സേവയും സുഹേലും പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവർ ഇവിടെ അടുത്ത് തന്നെ ആട്ടോ ഉമ്മച്ചിട്ട് വീട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അങ്ങനെ അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ വേറെ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ചിക്കനൊക്കെ കഴിച്ചിട്ട് ആകെ വയറൊക്കെ നിറഞ്ഞിട്ട് ഒന്ന് ഷൂട്ട് ചെയ്യാൻ വയ്യാണ്ട് ആകെ മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമുക്കപ്പോൾ ഇനി വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാവേ. ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ.